1984 ജനുവരി 22 അർദ്ധരാത്രി സമയം ഒരു കാർ വൻ സ്ഫോടനത്തോടെ കത്തിയമരുകയാണ്. സംഭവം നടക്കുന്നത് കൊല്ലങ്കാവിനടുത്തുള്ള ഒരു വയലിനോട് ചേർന്നാണ്. ഒരു കാർ കത്തിയമരുന്നത് കണ്ട് ഓടിയെത്തിയ നാട്ടുകാരിൽ ചിലർ ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിക്കുന്നു. തുടർന്നുള്ള പരിശോധനയിൽ കാറിനുള്ളിൽ കത്തിക്കരഞ്ഞ ഒരു മൃതദേഹം കണ്ടെത്തുന്നു. അപ്പോഴാണ് കാറിൻ്റെ നമ്പർ പരിശോധിച്ച അധികൃതർ ആ അംബാസഡർ കാറിനുള്ളിൽ കൊല്ലംകടവുകാരനായ സുകുമാരക്കുറുപ്പിൻ്റേതാണ് ആ മൃതദേഹം എന്ന് മനസ്സിലായത്. മലയാളത്തിൽ റിലീസിന് തയ്യാറെടുക്കുന്ന സുപ്രസിദ്ധ പിടികിട്ടാപ്പുള്ളി സുകുമാരക്കുറുപ്പിൻ്റെ ജീവിതകഥ പറയുന്ന കുറുപ്പ് എന്ന ആക്ഷൻ ക്രൈം ത്രില്ലർ സിനിമയുടെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമസ്കാരം, സിനിമാറ്റോഗ്രാഫിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീനാഥ് രാജേന്ദ്രൻ്റെ സംവിധാന മികവിൽ പുറത്തിറങ്ങുന്ന കുറുപ്പ് എന്ന ഈ സിനിമയിൽ നായക വേഷത്തിലെത്തുന്നത് മലയാളത്തിൻ്റെ സ്വന്തം ദുൽഖർ സൽമാനാണ്. തികച്ചും വൻ താരനിര അണിനിരക്കുന്ന ഈ ചിത്രത്തിൽ പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത്, നെവിൻ പോളി, ടോവിനോ തോമസ്, സണ്ണി വെയിൻ എന്നീ മുൻനിര താരങ്ങൾ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. കേരളത്തിൽ കോളക്ക് സൃഷ്ടിച്ച പിടികിട്ടാപ്പുള്ളിയായ സുകുമാരക്കുറുപ്പായി എത്തുന്നത് ദുൽഖർ തന്നെയാണ്. ഇതിനോടകം തന്നെ പുറത്തു വന്ന സൂചനകൾ പ്രകാരം ഇന്ദ്രജിത്തും നായകതുല്യമായ വേഷത്തിൽ തന്നെയാണ് എത്തുന്നതെന്ന് പറയപ്പെടുന്നു. മുൻനിര താരനിരകൾ അണിനിരക്കുന്നത് കൊണ്ട് തന്നെ മലയാളത്തിലൊരു സൂപ്പർ ഹിറ്റ് ചിത്രമാകും കുറുപ്പ് എന്നത് ഏറെ പ്രതീക്ഷ നൽകുന്നുണ്ട്. ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നതും ദുൽഖർ തന്നെയാണ്. ഇതിനോടകം തന്നെ റിലീസിംഗ് ഡേറ്റ് 2 തവണയായി റീഷെഡ്യൂൾ ചെയ്തതിനാൽ കൂടുതൽ വിവരങ്ങൾ ഔദ്യോഗികമായി ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. ജീവിതത്തിലൊരു വില്ലൻ പര്യവേഷം കിട്ടിയ പിടികിട്ടാപ്പുള്ളിയായ സുകുമാരക്കുറുപ്പിൻ്റെ ജീവിതം സിനിമയാകുമ്പോൾ ദുൽഖറിൻ്റെ കരിയറിലെ മറ്റൊരു വഴിത്തിരിവാകും ഈ സിനിമ എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിനോടകം തന്നെ 5 മാസം മുമ്പ് ചിത്രത്തിൻ്റെ ഔദ്യോഗികമായ ട്രെയിലർ പുറത്തുവിട്ടിരുന്നു. അന്ന് 51 ലക്ഷം ആളുകളാണ് ട്രെയിലർ കണ്ടിട്ടുള്ളത് എന്നതും ചിത്രത്തിന് ഏറെ പ്രതീക്ഷ നൽകുന്നുണ്ട്. മാത്രമല്ല, കോവിഡിൻ്റെ നിയന്ത്രണം ഉള്ളതിനാലും തിയേറ്റർ തുറക്കുവാൻ സാധിക്കാത്തതിനാലുമാണ് കുറുപ്പിൻ്റെ റിലീസിംഗ് ഡേറ്റ് ഒഫീഷ്യലായി പ്രഖ്യാപിക്കാത്തത് എന്ന് കരുതപ്പെടുന്നു. കുറുപ്പ് എന്ന ഈ സിനിമ ഒരു വമ്പൻ ഹിറ്റാകട്ടെയെന്ന് ആശംസിക്കുന്നു. സിനിമാറ്റോഗ്രഫിയിലെ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തുടർന്നുള്ള വീഡിയോയുമായി നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.